കാണാറുണ്ടല്ലോ. അപ്പൊ എല്ലാരും ടൂറിന്റെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കാന്നറിയാം. കുറച്ച് ദിവസം കുറച്ച് നാളായല്ലോ നമ്മള് ഫുഡ് ബ്ലോഗ് ഒക്കെ തയ്യാറാക്കിയിട്ട്. അപ്പൊ നമ്മൾ ഇന്നൊരു ഫുഡ് ബ്ലോഗ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. മുട്ട ബജിയാണ്. മുട്ട ബജി നമ്മള് നേരത്തെ കാടമുട്ട ബജിയൊക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷെ ഇത് കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള അകത്തെ ഒരു പച്ച കളറൊക്കെ കാണാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു മുട്ട ബജിയാണ് നമ്മൾ തയ്യാറാക്കാനായിട്ട് പോകുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും, കാണുമ്പോൾ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. അപ്പൊ എല്ലാവരും തയ്യാറാക്കി നോക്കാം, നിങ്ങളുടെ കമന്റ്സ് വന്ന് കമന്റ് ബോക്സിൽ അറിയിക്കാം. മുട്ട ബജി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാനായിട്ട് വീട്ടിലേക്ക് പോകാം. ഹലോ, അപ്പോൾ നമ്മൾ മുട്ട ബജി ഉണ്ടാക്കാനായിട്ട് പോകാട്ടോ. ഒരു വെറൈറ്റി തരം മുട്ട ബജിയാണ് നമ്മൾ തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാനിവിടെ മൂന്ന് മുട്ടയായിട്ട് എടുത്തിട്ടുള്ളത്, മൂന്ന് മുട്ട മുഴുവനോടെ പുഴുങ്ങിയിട്ട് അതിനെ രണ്ടായിട്ട് സെൻറ്ററിൽ വെച്ച് കട്ട് ചെയ്തിട്ട് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളൊരു ചട്നി പോലെ തയ്യാറാക്കിയിട്ട് ഈ മുട്ടയുടെ ഷേപ്പിന് കവർ ചെയ്യുകയാണ്. അപ്പോൾ അതിന് വേണ്ടി സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് പിന്നീട് പറയാം. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് ഇത് മുക്കി പൊരിക്കാനായിട്ട് നമ്മളൊരു ബാറ്റർ തയ്യാറാക്കണം. നമ്മൾ ബജിക്ക് മുക്കി പൊരിക്കുന്ന പോലെ മുക്കി പൊരിക്കാനായിട്ട് നമ്മളൊരു ബാറ്റർ തയ്യാറാക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് ഒരു കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മുട്ടയുടെ ക്വാണ്ടിറ്റി കൂടുന്നതും കുറയുന്ന അനുസരിച്ച് കടലമാവിൻ്റെ ക്വാണ്ടിറ്റിയിൽ നിങ്ങൾക്ക് വേരിയേഷൻസ് വരുത്താവുന്നതാണ്. ഞാനിവിടെ ഒരു കപ്പ് കടലമാവാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ അതിലേക്ക് ആഡ് ചെയ്യുന്നത് ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ മൈദമാവാണ്. മൂന്ന് നാല് ടേബിൾ സ്പൂൺ ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കുറയ്ക്കുകയോ കൂട്ടുകയോ എന്താച്ചാൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് കടലമാവിന് 4 ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുള്ളത്. 4 ടേബിൾ സ്പൂൺ മൈദമാവ് എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് ഉപ്പാണ്. അപ്പോൾ 4 ടേബിൾ സ്പൂൺ മൈദമാവാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇനി നമുക്ക് മുട്ട ബജി എന്ന് കംപ്ലീറ്റ് ആയിട്ട് പറയാൻ പറ്റില്ല. ആക്ച്വലി ഇതിൻ്റെ പേര് വരുന്നത് എഗ് ചട്നി കബാബ് എന്നാണ്. പിന്നെ നമ്മൾ നോക്കുമ്പോൾ ഒരു വെറൈറ്റി മുട്ട ബജിയുടെ ആ ഒരു അതേ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്, ബാറ്ററിൽ മുക്കി പൊരിക്കുന്നതും എല്ലാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ മുട്ട ബജി വെറൈറ്റി തരം മുട്ട ബജി എന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം കടലമാവ് ഇട്ടു, അതിലേക്ക് മൈദമാവ് ഇട്ടു. ഇനി നമ്മൾ ചേർക്കുന്നത് മുളക് പൊടിയാണ്. മുളക് പൊടി 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ആട്ടോ ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യത്തിന് ചേർക്കാം, പിന്നെ ഉപ്പ് ചേർക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പുപൊടി ചേർക്കാം. മുളക് പൊടി നിങ്ങൾക്ക് നല്ല എരിവ് വേണമെന്നൊക്കെ ഉണ്ടെങ്കിൽ കൂടുതലും കുറച്ചുമൊക്കെ ചേർക്കാം കേട്ടോ. ഞാൻ 1 ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ചേർക്കുന്നത് കായപ്പൊടിയാണ്. കായ നമ്മൾ മേടിക്കുന്ന കായപ്പൊടി ഉണ്ടല്ലോ, നോർമൽ കായപ്പൊടി ആവശ്യത്തിന് ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് കായപ്പൊടിയുടെ ഫ്ലേവർ ഇഷ്ടമാണെന്നുള്ളവർക്ക് ഈ പറഞ്ഞപോലെ വേരിയേഷൻസ് ആവശ്യത്തിലധികം വരുത്താവുന്നതാണ്. കായപ്പൊടിയും കൂടി ചേർത്ത് ഇനി നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അത് മിക്സ് ചെയ്തെടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു. ആവശ്യത്തിന് വെള്ളം, നമുക്ക് ഒരുപാട് വെള്ളമായി പോകണ്ട കേട്ടോ. ഒരു നമ്മൾ ആ ഒരു മുക്കി പൊരിക്കുന്ന ആ ഒരു ബാറ്ററിൻ്റെ പരുവം നമുക്ക് എല്ലാവർക്കും അറിയാമായിരിക്കില്ല. ആ ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു ബാറ്റർ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് നമ്മൾ നന്നായിട്ട് ആ ഒരു കൺസിസ്റ്റൻസിയിൽ നെയ്യാണ് നമ്മുടെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് കേട്ടോ. ഒരുപാട് വെള്ളമല്ല, എന്നാൽ ഒട്ടും കട്ടിയല്ലാത്ത രീതിക്ക് നമ്മളത് ബാറ്റർ തയ്യാറാക്കിയെടുത്തു. ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ചട്നിക്ക് വേണ്ടിയുള്ള സാധനങ്ങൾ. അപ്പം 1 കപ്പ് തേങ്ങയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. 1 കപ്പ് തേങ്ങ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നമുക്ക് ആ ഒരു നമ്മൾ ഉരുക്കിയ ചമ്മന്തിയൊക്കെ ഇല്ല, ആ ഒരു അതേപോലെ ആ ഒരു ഇതിലാണ് നമ്മൾ അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ 1 കപ്പ് തേങ്ങ എടുത്തു. പിന്നെ ഒരു 2 പച്ചമുളക് മുറിച്ച്, അതായത് മുറിച്ച് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. 2 പച്ചമുളക് പൊട്ടിച്ചിടുന്നുണ്ട്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ജീരകം, മല്ലിയില, നമ്മുടെ കൊച്ചുള്ളി, ചെറിയ ഉള്ളി, പിന്നെ കുറച്ച് കറിവേപ്പില, ഇത്രയാണ് നമ്മളിതിൽ ചേർത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടി ഒരുപാട് വെള്ളം ആവാണ്ട് നമ്മൾ ആ ഒരു ഉരുട്ടിയ ചമ്മന്തിയൊക്കെ അരച്ചെടുക്കുമല്ലോ, അതേപോലെ ആ ഒരു പരുവത്തിനാണ് നമ്മൾ അരച്ചെടുക്കുന്നത് കേട്ടോ. പിന്നെ ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് അരച്ചെടുക്കാനായിട്ട് പോവാണ്. നമ്മളത് ആ ഒരു പരുവത്തിന് നമ്മൾ ചമ്മന്തിയുടെ ആ ഒരു പരുവത്തിന് നമ്മൾ അരച്ചെടുത്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ആ ഒരു മുട്ടയുടെ ഇപ്പുറത്തെ ആ ഒരു ലെയർ ഇരിക്കുന്ന ആ ഷേപ്പിന് തന്നെ നമ്മളത് ആ ഒരു ചമ്മന്തി സെറ്റ് ചെയ്യുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത് കുറച്ച് പാടായിരിക്കുന്നതാണ് ഞാൻ വിചാരിച്ചത്. ഫസ്റ്റ് ടൈം ആട്ടത് ഉണ്ടാക്കുന്നത്, അപ്പോൾ പാടായിരിക്കുന്നതാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അത്യാവശ്യം വലിയ പാടുന്നുണ്ടായിരുന്നില്ല, അത്യാവശ്യം എളുപ്പമായിരുന്നു. നമുക്ക് ആ ഒരു മുട്ടയുടെ ആ ഒരു ബേസിൽ ലെയർ ഉള്ളതുകൊണ്ട് നമുക്ക് ചമ്മന്തി ഉരുട്ടി വയ്ക്കാനായിട്ട് എളുപ്പമായിരുന്നു. ചമ്മന്തി ഉരുട്ടി നമ്മൾ ആ ഒരു മുട്ടയുടെ ഇപ്പുറത്തെ സൈഡിൽ ഇരിക്കുന്ന പോലെ തന്നെ ആ ഒരു ഷേപ്പിനാക്കി നമ്മൾ വയ്ക്കുകയാണ് കേട്ടോ. ശരിക്കും നല്ല ടേസ്റ്റിയാണ്. കാരണം നമ്മളിപ്പം ബജിയൊക്കെ കഴിക്കുന്ന സമയത്ത് നമുക്ക് സോസോ അല്ലെങ്കിൽ എന്തെങ്കിലും ചട്നിയൊക്കെ കൂട്ടിയാണല്ലോ നമ്മൾ പൊതുവെ കഴിക്കാറ്. പക്ഷേ ഇതിന് നമുക്ക് അങ്ങനത്തെ സൈഡ് ഡിഷസ് ഒന്നും ആവശ്യമില്ല. ഇപ്പോൾ ഡയറക്റ്റായിട്ട് കഴിക്കാവുന്നതാണ് ഒരു ചട്നിയുടെ ടേസ്റ്റ് ഉള്ളതുകൊണ്ട്. ആൻഡ് ഇനി നമ്മൾ ആ ഒരു ബാറ്ററിലേക്ക് നമ്മൾ ഈ മുട്ട ചട്നി വെച്ച് ഫില്ല് ചെയ്തിട്ടുള്ള ആ ഒരു മുട്ട നന്നായിട്ട് മുക്കിയെടുക്കണം. മുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, ആ ചട്നി നമ്മൾ പൊട്ടിപ്പോവാണ്ട് ശ്രദ്ധിക്കണം കേട്ടോ. അതുകൊണ്ട് നമ്മൾ ആ ഒരു ചട്നി വരുന്ന പോർഷൻ മുകളിലേക്ക് വെച്ചിട്ട് ആ ബാറ്റർ മെല്ലെ അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ആൻഡ് അതിന് കഴിഞ്ഞിട്ട് നമ്മൾ എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുകയാണ്. എണ്ണയിലിട്ട് പൊരിക്കുന്ന സമയത്ത് ആദ്യം ഇടുമ്പോഴത്തേക്കും ചട്നിയുള്ള ഭാഗം താഴെ വരാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ചട്നിയുള്ള ഭാഗം നമുക്ക് പൊട്ടിപ്പോവാൻ
കൊടുക്കാനായിട്ടൊക്കെ സാധ്യതയുണ്ട്. അത് നമ്മൾ അത് കഴിഞ്ഞ് നമ്മൾ മെല്ലെ തിരിച്ചിട്ട് നമ്മൾ നമ്മളെ ബജിയൊക്കെ ഉണ്ടാക്കി എടുക്കുന്ന പോലെ ആ ഒരു ടൈമാകുമ്പോൾ നമുക്കറിയാമല്ലോ ആ ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ മെല്ലെ തിരിച്ചിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. ആൻഡ് നമ്മുടെ എഗ് ചട്നി കബാബ് അല്ലെങ്കിൽ നമ്മുടെ വെറൈറ്റി തരം മുട്ട ബജിയുടെ റെഡിയാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, സൂപ്പർ ടേസ്റ്റാണ്. അപ്പം നമുക്കിതേപോലെ ബാക്കിയുള്ള മുട്ടയും കൂടി ഇതേപോലെ തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വെറൈറ്റി തരം മുട്ട ബജി അല്ലെങ്കിൽ എഗ് ചട്നി കബാബ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ അതിനെ മുറിച്ച് കാണിക്കായിട്ടോ. ശരിക്കും നല്ല ടേസ്റ്റുള്ള സാധനമാണ്. നേരത്തെ പറഞ്ഞ പോലെ മറ്റ് ബജികളെ പോലെ നമുക്ക് സൈഡ് ഡിഷൊന്നും ആവശ്യമില്ല. നമുക്ക് ആ ഒരു ചട്നി അതിനകത്ത് തന്നെ ഉള്ളതുകൊണ്ട് ഡയറക്റ്റായിട്ട് ഇതേക്കിട്ടുള്ള നല്ല കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാനും നല്ല കിടിലൻ ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ആൻഡ് ഇനിയും ഇതേപോലത്തെ റെസിപ്പീസുമായിട്ട് വീണ്ടും കാണാം. അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇനിയും ഇതേപോലത്തെ വീഡിയോസുമായിട്ട് കാണാം. അതുവരെയ്ക്കും ടാറ്റാ.